ഹായ് എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു മിനുസ് ടെസ്റ്റി കിച്ചൻ. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ബ്രെഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന എന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉറപ്പായിട്ടും എല്ലാവരും ഒരിക്കലെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ നോമ്പ് തുറക്കുന്ന സമയത്തോ ഇല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിലും എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റാവുന്ന നല്ല സിമ്പിൾ റെസിപ്പി തന്നെയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. കൂടെ തന്നെ നമ്മുടെ ഈ റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് മറ്റുള്ളൂ അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് പെട്ടെന്ന് സമയങ്ങളേത് എങ്ങനെയാണ് നമ്മൾ അടിപൊളി സ്നാക്സ് റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബ്രെഡിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഫില്ലിങ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ സൺഫ്ലവർ ഓയിലായിരിക്കും കുറച്ചും കൂടി നല്ലത്. ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് 250 ml കപ്പിന് 1 കപ്പ് ചിക്കൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് അങ്ങ് പൊടിയായിട്ട് കട്ട് ചെയ്യേണ്ട, ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. 1 കപ്പ് നിറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നല്ലതുപോലെ ചതച്ചെടുത്തതോ അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കണ്ടോ, ആ കളറൊക്കെ പതുക്കെ ഒന്ന് മാറി ചിക്കനിൽ നിന്ന് ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഈ സമയം ഒരു മീഡിയം ഫ്ലെയിമിലാട്ടോ വെച്ചിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ ചിക്കനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ ഒന്ന് ചൂട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഏകദേശം ഒരു 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ പച്ചമുളകിൻ്റെ എരിവും കൂടി ഒന്ന് നോക്കിയിട്ട് വേണം പൊടി ചേർക്കാനായിട്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അവിടെ മൂടി വെച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 7-8 മിനിറ്റ് അത്ര മാത്രം മതിയാവും. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ഫില്ലിങ്ങിന് നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല കട്ടിയൊന്നും വേണ്ട, ഈ ഒരു പരുവത്തിൽ മാത്രം മതി. കണ്ടോ, ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല കട്ടിക്കല്ല ഇരിക്കുന്നത്, എന്നാൽ അത്യാവശ്യം ലൂസുമായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു 8-9 മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം എടുത്തൊന്ന് കടിച്ച് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടെന്ന്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെയും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ്. 1 ടീസ്പൂൺ എടുത്ത് സോയാ സോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മുടെ ക്യാപ്സിക്കം പൊടിയായിട്ട് ഒന്ന് കട്ട് ചെയ്താണ്. വലിയ ക്യാപ്സിക്കം ഒന്നുമല്ല, ഒരു ചെറിയത് മീഡിയം സൈസുള്ള ഒരു ക്യാപ്സിക്കം പൊടിയായിട്ട് കട്ട് ചെയ്തും കൂടെ തന്നെ ഒരു ചെറിയൊരു സവാള ഒന്ന് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് സോസുകളായിട്ട് 1 ടേബിൾ സ്പൂൺ നമ്മുടെ റെഡ് ചില്ലി സോസും അത്രയും തന്നെ 1 ടേബിൾ സ്പൂൺ തന്നെ നമ്മുടെ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സോസുകളും ക്യാപ്സിക്കവും നമ്മുടെ ആ സവാളയും എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. കൂടെ തന്നെ 1 ടീസ്പൂൺ എടുത്ത് വിനാഗിരിയും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ക്യാപ്സിക്കത്തിൻ്റെയും സവാളയുടെയും ഒക്കെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി പതുക്കെ ഒന്ന് വാടി വരണം. അതേപോലെ തന്നെ ആ സോസുകളാണെന്നുണ്ടെങ്കിലും ആ ചിക്കനിലേക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് പിടിച്ച് വരണം. കണ്ടോ, ഒരു 3-4 മിനിറ്റ് നല്ലതുപോലെ തന്നെ ഒരു മീഡിയം അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ആ പച്ചമണം ശരിക്കും ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മിക്സ് എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിംഗ് എന്ന് പറയുന്നത്. കണ്ടോ, ആ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ശരിക്കും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് നമ്മുടെ സവാളയാണെന്നുണ്ടെങ്കിലും ക്യാപ്സിക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ശരിക്കും ഒന്ന് മിക്സായി നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഫില്ലിങ്ങിന് വെറുതെ ഇരുന്ന് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഫില്ലിംഗ് അവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ബ്രെഡാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ബ്രെഡ് നമുക്ക് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ബ്രെഡിൻ്റെ 4 സൈഡും നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ സൈഡ് ഉണ്ടല്ലോ, അതൊക്കെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നന്നായിട്ട് ഉണങ്ങിയ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് നമ്മുടെ ചപ്പാത്തിക്കോൽ ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഒട്ടും തന്നെ കനമില്ലാത്ത നന്നായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പം 4 സൈഡും എല്ലാ സൈഡും നല്ല രീതിയിൽ കനം കുറഞ്ഞ് ഒരേപോലെ പരത്തിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടോ, നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് എത്ര ബ്രെഡാണോ വേണ്ടത് അത് ഇതേപോലെ പരത്തിയെടുക്കാം. കൂടെ തന്നെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല കട്ടിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുത്താണ്. ഇത് ഒട്ടും ലൂസ് ആവരുത് കേട്ടോ, നല്ല കട്ടിക്ക് തന്നെ വേണം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി അപ്പോൾ നമുക്ക് ഫില്ലിംഗ് ഒക്കെ വെച്ച് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നന്നായിട്ട് പരത്തി വെച്ചിരിക്കുന്ന ഒരു ബ്രെഡിൻ്റെ നടുക്കല്ല ഒരു സൈഡിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ്റെ മിക്സും കൂടി അങ്ങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന മൈദയുടെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതാ ഇതേപോലെ ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ ബ്രെഡിൻ്റെ 4 സൈഡിലും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മൈദയുടെ ആ മിക്സ് അങ്ങ് ചെല്ലുമ്പോൾ നല്ലതുപോലെ തന്നെ ഇങ്ങ് ഒട്ടിക്കിട്ടും. പുറത്തേക്ക് ഒട്ടും തന്നെ വിട്ടൊന്നും പോരാതെ നന്നായിട്ട് തന്നെ കവർ ചെയ്ത് നമുക്ക് കിട്ടുവേ. കണ്ടോ, അപ്പോൾ അതൊക്കെ ഇതേപോലെ രണ്ടായിട്ട് നമ്മുടെ ബ്രെഡ് രണ്ടായിട്ടൊന്ന് മടക്കി സൈഡൊക്കെ ആണെങ്കിലും നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങ് എടുക്കുക. അപ്പോൾ ഈ ബ്രെഡിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ് ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. അതൊന്ന് നോക്കിയിട്ട് വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെച്ച് കൊടുക്കാം, ഇല്ല കുഞ്ഞു ബ്രെഡാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഒന്ന് നോക്കിയിട്ട് മാത്രം വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഇതേപോലെ രണ്ടായിട്ട് മടക്കി നമുക്ക് അതോടെ മാറ്റി വയ്ക്കാം. ബ്രെഡ് പരത്തുമ്പോൾ നല്ലതുപോലെ തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, ഉള്ളിൽ വെച്ച് ഇതേപോലെ വീണ്ടും എല്ലാ സൈഡിലും ആ മൈദയുടെ പേസ്റ്റ് ഒന്ന് പറ്റിയതിന് ശേഷം രണ്ടായിട്ട് മടക്കി നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഇപ്പോൾ 7 ബ്രെഡ് ഉപയോഗിച്ച് 7 സ്നാക്സിനുള്ളതാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിന് ഒരു 10-11 എണ്ണമെങ്കിലും റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ബ്രെഡിൻ്റെ വലിപ്പം അനുസരിച്ച് ഇരിക്കും കേട്ടോ. കണ്ടോ, 7 എണ്ണം നല്ലതുപോലെ തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കലാണ് വേണ്ടത്. അപ്പോൾ കോട്ട് ചെയ്തെടുക്കാനായിട്ട് ഒരു 1/2 കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ആണെന്നുണ്ടെങ്കിലും 1 ടീസ്പൂൺ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒട്ടും തന്നെ കട്ടകളില്ലാതെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടത്, മൈദയുടെ മിക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൈദയുടെ മിക്സ് ഉപയോഗിക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഒരു 1/4 കപ്പ് പാലും അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയോ ചില്ലി ഫ്ലേക്സോ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കോട്ടിങ് റെഡിയാക്കി എടുത്താലും മതിയാവും, മൈദയുടെ കോട്ടിങ്ങിന് പകരം. അപ്പം ഞാനിവിടെ ആ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചും കൂടി എടുത്തതാണ്. അപ്പോൾ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രെഡിൻ്റെ ആ ഒരു സ്നാക്സ് മൈദയുടെ മിക്സിലും അതേപോലെ തന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിലും നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്ത് നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മൈദയുടെ മിക്സിൽ ഇതേപോലെ ഒരുപാട് നേരം ഒന്ന് മുക്കി വെക്കരുത്. 2 വശം നന്നായിട്ടൊന്ന് കോട്ടായി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റിക്കൊള്ളണം, ഇല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകും. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലും എല്ലാം നല്ലതുപോലെ തന്നെ കോട്ട് ചെയ്ത് നമ്മൾ 7 എണ്ണം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നും തന്നെ ചെയ്യാനില്ല, നമുക്ക് നേരെ ഓയിലിലേക്കിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുക. അതിനുശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ സ്നാക്സും ഇതേപോലെ ഓയിലിലേക്കിട്ട് നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശമൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഗ്യാസ് അങ്ങ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അതേപോലെ തന്നെ ഏറ്റവും കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഓയിൽ കുടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചാൽ മതി എന്ന് പറയുന്നത്. 2 വശം ഒന്ന് മുരിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ കോരിയെടുത്ത് മാറ്റി വയ്ക്കുവാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി സ്നാക്സും നമ്മുടെ പാത്രത്തിൽ എത്രയാണോ കൊള്ളാവുന്നത് അതനുസരിച്ച് നമ്മളിങ്ങ് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും ഇതേപോലെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുറം ഭാഗമാണെങ്കിൽ നല്ലതുപോലെ തന്നെ മുരിഞ്ഞ് അതുപോലെ തന്നെ ഉള്ളിൽ വെക്കുന്ന ആ ഫില്ലിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു 3 ചിക്കനാണ് ചെറിയ ചെറിയ പീസായിട്ട് എടുത്തിരിക്കുന്നത്. അത്രയും മതിയാവും. അതിൽ നിന്നാണ് നമുക്ക് ഇത്രയും സ്നാക്സ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ 7 സ്നാക്സ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബ്രെഡ് രണ്ടായിട്ടൊന്നും മടക്കിയതുകൊണ്ട് ഉള്ളിലാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഫില്ലിങ് കൊള്ളുകയും ചെയ്യും. മാത്രമല്ല പുറംഭാഗമൊക്കെ ആണെങ്കിലും നല്ലതുപോലെ തന്നെ മുരിഞ്ഞ് കഴിക്കാനാണെന്നുണ്ടെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റുള്ള സ്നാക്സ് തന്നെയാണ്. ഉള്ളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് ചായയുടെയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടൊമാറ്റോ സോസോ ചില്ലി സോസിൻ്റെയോ ഒക്കെ കൂടെ നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും കഴിച്ച് നോക്കുക. കമൻസൊക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് മുമ്പായിട്ട് വേറെയും ഒരുപാട് സ്നാക്സ് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. നമുക്കിപ്പോൾ ഇതേപോലുള്ള പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. ബൈ.